ഇനി യു ഡി എഫിന്റെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഭൂരിപക്ഷത്തിൽ 400,000 വോട്ട് കുറക്കാൻ കഴിഞ്ഞത് എൽ ഡി എഫ് നേടിയിട്ടുള്ളൊരു വിജയമാണ്. ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ എൽ ഡി എഫിന് 100,000+ വോട്ട് എൽ ഡി എഫിന് വർദ്ധിച്ചു. എൽ ഡി എഫിൻ്റെ വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 10% വർദ്ധിച്ചിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ യു ഡി എഫിന് വോട്ട് വർദ്ധിച്ചത് കണക്കൂട്ടി നോക്കിയാൽ എൽ ഡി എഫിന് 100,000+ വോട്ട് വർദ്ധിച്ചപ്പോൾ യു ഡി എഫിന് വർദ്ധിച്ചത് കേവലം 77,502 വോട്ടാണ് യു ഡി എഫിന് വർദ്ധിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ടി പി ഐക്കും വെൽഫെയർ പാർട്ടിക്കും കൂടി 77,069 വോട്ട് കിട്ടിയിരുന്നു. ആ 77,000 വോട്ട് യു ഡി എഫിന് വർദ്ധിച്ചു എന്നതിൽ കവിഞ്ഞ് യു ഡി എഫിന് യാതൊരു വർധനവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എസ് ടി പി ഐ വെൽഫെയർ പാർട്ടിക്കും കൂടി 61% വോട്ടുണ്ടായിരുന്നു. ഇത്തവണ അവർക്ക് 55% വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ യു ഡി എഫിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്ര വിജയം നേടാൻ കഴിയാതിരുന്നു എന്നുള്ളത് തന്നെ എൽ ഡി എഫിൻ്റെ പ്രവർത്തനത്തിന് ലഭിച്ചിട്ടുള്ളൊരു അംഗീകാരമാണ്. അതോടൊപ്പം അവിടെ ശക്തമായിട്ടുള്ള മുസ്ലിം സംഘടനകളെ ഏകോപിപ്പിക്കാൻ ഉള്ള ശ്രമം യു ഡി എഫ് നടത്തിയിരുന്നു. ആ ശ്രമത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അവർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയാതെ നിലനിർത്താൻ പോലും സാധിച്ചത് ഇതിൻ്റെ ഫലമായിട്ടാണ്. എന്നാൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് ബി ജെ പിക്കാണ്. ദേശീയ തലത്തിൽ എല്ലായിടത്തും മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി മലപ്പുറത്ത് അവകാശപ്പെട്ടിരുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ 6.5 വോട്ട് അധികം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പി ഇലക്ഷനിൽ മത്സരിക്കുകയും അവരുടെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാട് തന്നെ ഉപേക്ഷിച്ച് ബീഫ് വിതരണം ചെയ്യും എന്നിവരെ പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിച്ച തെരഞ്ഞെടുപ്പായിരുന്നു മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ്. അവിടെ അവർക്ക് വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചില്ല, വോട്ട് വർദ്ധിച്ചില്ല എന്നുള്ളത് ബി ജെ പി രാഷ്ട്രീയത്തെ കേരളം നിരാകരിക്കുന്നു എന്നതിൻ്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനം കൂടിയാണ് മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നത് അഭിമാനിക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. മതനിരപേക്ഷതയുടെ കൂടെയാണ് കേരളത്തിലെ ജനങ്ങൾ നിൽക്കുക. മതവർഗീയതയുടെ കൂടെ ബി ജെ പിയുടെ കൂടെ നിൽക്കുകയില്ല എന്ന് തെളിയിച്ചതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.